കരീബിയൻ ദ്വീപ് രാഷ്ട്രമായ ഹെയ്ത്തിയെ വിറപ്പിച്ച് വൻ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 7.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. ഇതേ തുടർന്ന് അമേരിക്കൻ സുനാമി മുന്നറിയിപ്പ് സംവിധാനം മേഖലയിൽ സുനാമി മുന്നറിയിപ്പ് നൽകി. ഭൂചലനത്തിൽ കനത്ത നാശനഷ്ടമുണ്ടായതായാണ് പ്രാഥമിക നിഗമനം. നിരവധി കെട്ടിടങ്ങൾ തകർന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹെയ്ത്തി തലസ്ഥാനമായ പോർട്ടോ പ്രിൻസിന് 150 കിലോമീറ്റർ അകലെയുള്ള പെറ്റിറ്റോ ഡിനിപ്പസ് മേഖലയിൽ 10 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. En direct, pendant ma fête sport comme ça, heureusement pour moi, côté moi il pas tombé. Mais gros tremblement de terre qui peut être passé au Kaila. Pour que tu te calmes, pour ça moi, c'est équivalent de 12 janvier. Merci bon Dieu que ça va tomber. Wouh! Moi ça me fait, me courir, mal comme devant un qui est écrasé, parce que moi il va écraser il va toujours. Mais, donc moi-même moi bien, même bon on a rien. കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.